നിങ്ങൾക്ക് അധികമായിട്ട് കൂർക്കം വലിയുണ്ടോ? രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, രാവിലെയാണ് ഉറങ്ങുന്നത്. നിങ്ങൾക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടോ? ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഇത് കേൾക്കുമ്പം വളരെ നിസ്സാരമുള്ള ഒരു പ്രോബ്ലമായിട്ട് നിങ്ങൾ കരുതത്തുള്ളൂ. പക്ഷേ ഇത് നിങ്ങളുടെ ജീവന് തന്നെ ഒരു ആപത്താകുന്ന ഒരു കണ്ടീഷനാണ് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടോ? നിങ്ങൾ വിഷമിക്കുകയാണോ? നിങ്ങൾ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഞങ്ങൾ തരുന്നതാണ്. താങ്ക് യു.